എറണാകുളത്ത് വർഷങ്ങളായിട്ട് കടന്നുകൂടുന്ന ഒരു വണ്ടിയാണ്. അപ്പോൾ ഇതിനൊരു ഏകദേശം 75 മോഡൽ വണ്ടിയാണ്. ഇതിനപ്പം ആ വിൻറ്റേജ് ടൈപ്പിൽ തന്നെ കഴിവതും നമ്മൾ നമ്മുടെ വർക്ക്ഷോപ്പിൽ കാസ്റ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പം എറണാകുളത്ത് തന്നെ പേരുള്ള ഒരു വണ്ടി ആയതുകൊണ്ട് അത് വിൻറ്റേജിൽ തന്നെ ഓടണമെന്നുള്ള നമ്മുടെ ഒരു ആഗ്രഹം ജോ നമ്മളോട് വന്ന് പറയുകയും, അപ്പം ആ രീതിയിൽ നമ്മൾ മാക്സിമം റോയൽ പഴയ സൈക്കിൾ ടപ്പൊക്കെ ഉള്ള വണ്ടിയാൽ ആ മോഡലിൽ തന്നെ നമ്മളൊന്ന് പണിതിറക്കുകയാണ്. അന്നുകൊണ്ടുന്ന ആഹാരം നിങ്ങൾക്ക് തരണമേ, ഞങ്ങളുടെ എത്തിയെന്നവരോട് ഞങ്ങൾ ക്ഷണിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ എത്തി ഞങ്ങൾ ക്ഷണിക്കണമേ, ഞങ്ങളെ പ്ലാമത്തിൽ പ്രത്യത്തിൽ നിന്ന് ഉപേക്ഷിക്കണമേ.
സർവ്വജരാജനങ്ങളെയും ഞങ്ങൾ ആരാധിക്കുന്നു. അങ്ങയുടെ കരുണാപൂർവമായ വാത്സല്യത്തിനും അനന്തമായ സ്നേഹത്തിനും സ്വർഗത്തിലെ ശുമാക്കുന്നതും അങ്ങയുടെ സന്നിധിയിൽ സുരക്ഷിതരായി എത്തിച്ചേരുവാൻ ഞങ്ങളെ ചെയ്യണം. പിതാവും ആത്മാവുമായ സർവേശ്വര ആമേൻ. സർവ്വജരാജനങ്ങളെ നീതിക്കും പരിശുദ്ധമായ ദൈവം അങ്ങയുടെ മുമ്പാകെ ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന ശ്രമിച്ച് ഈ വാഹനം ആശീർവദിക്കണം. ഇതിൽ യാത്ര ചെയ്യുന്നവരെയും ഉപയോഗിക്കുന്നവരെയും ലാഭങ്ങളിൽ നിന്ന് കാത്തുകൊള്ളണം. ദുരിതഗതിയിൽ മുന്നോട്ട് നീങ്ങുന്ന ഞങ്ങൾ അങ്ങയുടെ പരിപാലനയെ പറ്റി ഉപേക്ഷിക്കാതിരിക്കാൻ കഴിയണം. സമർപ്പണത്തിന് വേണ്ടി ഈ വാഹനം ഉപയോഗിക്കുവാൻ ഇതിനുടമസ്ഥയാകുന്നു. അങ്ങയുടെ ഉപരിമുഖത്വത്തിനും സഹോദരങ്ങളുടെ നന്മയ്ക്കും ഈ വാഹനം